ഏരിയയിലെ വെറ്റ് പോറിംഗ് സെക്ഷൻ നമ്മളുടെ തേർഡ് ആക്ടിവിറ്റിയാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു മാറ്റ്, ട്രേയിലൊരു ജഗ്ഗുണ്ട്, ജഗ് ഇത് വാട്ടറാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു സ്പോഞ്ച് ഉണ്ട്. ദെൻ നമുക്കിവിടെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നത് 2 അൺഈക്വൽ ഗ്ലാസ്സസ് ആണ്. ഒരുപോലെ അല്ലാത്ത 2 ഗ്ലാസ്സുകളാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം കുട്ടികൾക്ക് കൃത്യമായിട്ട് വാട്ട് ഈസ് അൺഈക്വൽ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ 2 അൺഈക്വൽ എന്നുള്ള കൺസെപ്റ്റാണ് കുട്ടികളിവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നത്. സോ നമുക്ക് ആക്ടിവിറ്റി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മളുടെ വലത് കൈയുടെ സപ്പോർട്ടീവ് ഫിംഗേഴ്സ് നമ്മൾ ഇതിനകത്തേക്ക് ഹോൾഡ് ചെയ്തു. ദെൻ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം തമ്പ് പ്രസ് ചെയ്യുന്നു. സ്ലോലി ഇത് ഉയർത്തിയെടുക്കുന്നു. ഇടത് കൈയുടെ സപ്പോർട്ടിങ് 2 ഫിംഗേഴ്സ് ഉപയോഗിച്ച് നമ്മൾ വാട്ടർ ഫസ്റ്റ് ഗ്ലാസ്സിലേക്ക് പോർ ചെയ്യുന്നു. ദെൻ സെക്കൻഡ് ഗ്ലാസ്സിലേക്ക് നമ്മൾ വാട്ടർ പോർ ചെയ്യുന്നുണ്ട്. പോർ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം, ഇതിനകത്ത് എക്സസ് വാട്ടർ ഉണ്ട്. എന്തുകൊണ്ടാണ് എക്സസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയ ഗ്ലാസിൻ്റെ അളവിലുള്ള വാട്ടറാണ് നമ്മൾ ഇതിനകത്തേക്ക് പോർ ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് നമ്മുടെ പുറത്തേക്ക് നിൽക്കുന്ന എക്സസ് വാട്ടറെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തു. ദെൻ സപ്പോർട്ട് ഫിംഗേഴ്സ് ഉപയോഗിച്ചു നമ്മൾ ആദ്യം വെച്ച അതേ പൊസിഷനിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളുടെ ജഗ് വയ്ക്കുന്നു. സപ്പോർട്ട് ഫിംഗേഴ്സ്, തമ്പ്, അതർ ഫിംഗേഴ്സ് നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റി ഹാഫ് പോർഷൻ എത്തിയിട്ടുണ്ട്. നമുക്കിത് കംപ്ലീറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് പോർ ചെയ്ത ഗ്ലാസ് എടുക്കുന്നു. ദെൻ 2 ഫിംഗേഴ്സിൻ്റെ സപ്പോർട്ട് കൊടുത്തു. നമ്മൾ വീണ്ടും നമ്മളുടെ ജഗ്ഗിലേക്ക് വാട്ടർ പോർ ചെയ്യുന്നു. ദെൻ പുറത്തേക്ക് ഒഴുകി വരുന്ന വാട്ടർ നമ്മൾ ജസ്റ്റ് സ്പോഞ്ച് വെച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ സപ്പോർട്ടോട് കൂടി തന്നെ ഗ്ലാസ് താഴേക്ക് വയ്ക്കുന്നു. സപ്പോർട്ട് ഫിംഗർ മാറ്റുന്നു, അതർ ഫിംഗേഴ്സ്. ഓക്കെ, ദെൻ അതിന് ശേഷം നമുക്ക് നമ്മുടെ സെക്കൻഡ് ഗ്ലാസ് എടുക്കാം. ഇത് ഉയർത്തിയതിന് ശേഷം സപ്പോർട്ട് കൊടുക്കുന്നു. ദെൻ വാട്ടർ നമ്മൾ ജഗ്ഗിലേക്ക് പോർ ചെയ്യുന്നു. എക്സസ് ഒഴുകി വരുന്ന വാട്ടർ നമ്മൾ ഈ ഒരു സ്പോഞ്ച് വെച്ച് ക്ലീൻ ചെയ്യുന്നു. ദെൻ സ്പോഞ്ച് തിരികെ വയ്ക്കുന്നു. സപ്പോർട്ടോട് കൂടി നമ്മളിത് താഴേക്ക് വയ്ക്കുന്നു. ദെൻ സപ്പോർട്ട് ഫിംഗേഴ്സ്, അതർ ഫിംഗേഴ്സ് നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ആക്ടിവിറ്റി ഇവിടെ കംപ്ലീറ്റഡ് ആണ്. ഇതിന് ശേഷം നമുക്കിവിടെ എക്സസ് ആയിട്ടുള്ള എവിടെയെങ്കിലും വാട്ടർ എക്സസ് ആയിട്ട് വേണ്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മളുടെ സ്പോഞ്ച് ഉപയോഗിച്ച് അത് ഡ്രൈ ആക്കാം. ഓക്കെ, ദെൻ നമ്മളുടെ ആക്ടിവിറ്റി ഇവിടെ കംപ്ലീറ്റഡ് ആണ്. നമുക്കിത് ഷെൽഫിലേക്ക് തിരികെ വയ്ക്കാം. ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രാക്ടിക്കൽ ലൈഫ് എക്സസൈസിലൂടെ കുട്ടികൾക്ക് നൽകുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന ആക്ടിവിറ്റിയിലൂടെ കുട്ടി ഒരു ജഗ്ഗിൽ നിന്നും ഗ്ലാസ്സിലേക്ക് ലിക്വിഡ് കറക്റ്റായിട്ട് പോർ ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ലേൺ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 അൺഈക്വൽ ഗ്ലാസ്സസ് ആണ്. അതായത് ഒരുപോലെ അല്ലാത്ത 2 ഗ്ലാസ്സുകളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടി കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് എന്താണ് 2 അൺഈക്വൽ എന്നുള്ളത്. അതോടൊപ്പം ഡെവലപ്മെൻറ്റ് ഓഫ് ഓർഡർ, കോൺസെൻട്രേഷൻ, ഐ ആൻഡ് ഹാൻഡ് കോർഡിനേഷൻ, ഇൻഡിപെൻഡൻസ്, ഫൈൻ ആൻഡ് ഗ്രോസ് മോട്ടോർ സ്കിൽസ്, ജഡ്ജ്മെൻറ്റ് ഓഫ് സ്പേസ് ആൻഡ് വോളിയം, കെയർ ഓഫ് എൻവയോൺമെൻറ്റ് എന്നിവയിലും കുട്ടി വികാസം നേടുന്നു.